നമ്മളിത് ആ ക്യൂൻസ് ഭാഗത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് നേരെ പോന്നു. അവിടെയാണ് റോയൽ എൻക്ലോഷർ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ അതേപോലെ ഇവിടെ തന്നെയാണ് ജനന എൻക്ലോഷർ, അതേപോലെ മഹാനവമി ഡിബ്ബ, അതിലൊക്കെ ഇവിടെ ബോർഡുണ്ട്, മഹാനവമി ഡിബ്ബ അതിലൊക്കെ ഇവിടെ തന്നെ വരുന്നത്. അപ്പം ചിലപ്പോൾ സെക്കൻഡ് വീഡിയോ ആയിരിക്കും, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല, ഇത്ര മിനിറ്റായിരുന്നു വീഡിയോ കിട്ടുന്നില്ല. അന്നേരം പാർട്ട് ടു പാർട്ട് ആക്കിയിട്ടാണ് ഹംപിയുടെ വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ചിലപ്പോൾ സെക്കൻഡ് വീഡിയോ അല്ലെങ്കിൽ തേർഡ് വീഡിയോ എന്തെങ്കിലും വീഡിയോ ആയിരിക്കും. അപ്പം ഏതാണെങ്കിലാണെങ്കിലും നമുക്ക് ഇനി അടുത്ത സ്ഥലങ്ങൾക്ക് സെറ്റായിട്ട് പോകാം. ഇതേ നെക്സ്റ്റ് റോയൽ എൻക്ലോഷറിന് അടുത്തിരിക്കാം. റോയൽ എൻക്ലോഷറിന് ഫസ്റ്റ് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇത് ഒരു മോണോലിത്തിക് ഡോറാണിത്, അതായത് മോണോലിത്തിക് സ്റ്റോൺ ഡോർ, മോണോലിത്തിക് സ്റ്റോൺ ഡോർ. ഈ മോണോലിത്തിക് സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഈ റോയൽ എൻക്ലോഷറിൻ്റെ ഒറ്റ കല്ലിൽ തീർത്ത ഒരു ഡോറാണ്, കണ്ടില്ല, ഇതൊരു ഡോറാണ്. മീൻസ് ഇപ്പോൾ പൊളിഞ്ഞു വേണ്ടി സെറ്റാക്കി വെച്ചാണ് ഡോറ് ലോക്ക് ചെയ്യുന്ന സ്പോട്ടുകളായിരുന്നു. ാണ് മോണോലിത്തിക് ഡോർ എന്ന് പറഞ്ഞത്. നമുക്ക് ഈ റോയൽ എൻക്ലോഷറിൻ്റെ ഉള്ളിലോട്ട് പോവാം. പക്ഷേ അത്യാവശ്യം നല്ല ഏരിയാസ് ഉണ്ട്, 59,000 സ്ക്വയർ മീറ്റർ ഏരിയയോളം ഈ റോയൽ എൻക്ലോഷർ മാത്രമുണ്ട്. ഇവിടെ നമുക്ക് കയറി വരുമ്പോഴത്തേനെ കാണാൻ പറ്റുന്നതാ ബ്രെയിൻ ലിപീസ് ആണ്, അതായത് നമുക്ക് കണ്ണ് കാണാത്തൊരു സംഭവങ്ങളൊക്കെ വായിക്കാനുള്ള സെറ്റപ്പാണ് ബ്രെയിൻ ലിപി എന്നുള്ളത്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ന്യൂക്ലിയസ് ഓഫ് ദി ക്യാപിറ്റൽ സിറ്റി ഓഫ് വിജയനഗരം, വിജയനഗരത്തിൻ്റെ ന്യൂക്ലിയസ് ആണ് എന്നാണ് പറഞ്ഞത്. ഇത് ഏകദേശം മൂന്ന് ഡോർസ് ഉണ്ട്. ഇതിന് നല്ല വലുപ്പമുള്ള രണ്ട് വാൾസ് ആണ്, ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഡബിൾ വാൾസ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ആണ്, ഒരു പ്രൊട്ടക്ഷൻ ഇതും ഒരു പ്രൊട്ടക്ഷൻ ഇതും, അതിനുള്ളിലാണ് ഈ റോയൽ എൻക്ലോഷർ വരുന്നത്. ഷെഫി നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ട അടിപൊളി. ഒരു ചേർച്ച നമ്മൾ വലിയ ഡോഗറുണ്ട്, നല്ല അടിപൊളി സെറ്റപ്പ്. അപ്പോൾ നമ്മളെന്തായാലും റോയൽ എൻക്ലോഷർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കയറണു രണ്ട് സൈഡിൽ കാണാം നമുക്ക് രണ്ട് ആന, ആന ഒരു കല്ലിൽ ആനങ്ങനെ കുത്തി വെച്ചിരിക്കുന്നു, സൈഡിൽ ഒരു ശില്പം, മീൻസ് എന്തോ ഒരു ശില്പം, അടിപൊളിയല്ലേ. രണ്ട് വാള് സ്ട്രക്ചർ ചെയ്തിട്ട് ബിൽഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ നടക്കാൻ പറ്റാത്തവർക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ റാമ്പ് സെറ്റ് ചെയ്തിരുന്നു. മേലോട്ട് കയറാം. എന്നെ യോ, ഇതിൻ്റെ ഉള്ളിലൊരു എന്തൊക്കെയുണ്ട് കേട്ടോ, സെറ്റാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഈ മഹാനവമി ഡിബ്ബ എന്ന് പറഞ്ഞത്. ഇതാണ് മഹാനവമി ഡിബ്ബ എന്ന് പറഞ്ഞത്. ഈ എന്താ, അതായത് ഈ ഹംപിയിലെ ഏറ്റവും വിജയനഗര സാമ്രാജ്യം നിലനിന്ന സമയത്തും ഇപ്പോഴും ഏറ്റവും കൂടുതൽ നല്ല ഫെസ്റ്റിവൽസ് നടക്കുന്നത്, ഏറ്റവും നല്ല ഒരു ടോപ്പ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഇവിടെ മഹാനവമിയാണ്. അപ്പം അന്ന കാലത്ത് മഹാനവമി സമയത്തൊക്കെ ഉള്ള ആ ഫെസ്റ്റിവൽസ് നടക്കുമ്പോൾ രാജാക്കന്മാർ കയറി നിൽക്കുന്നൊരു ഡിബ്ബ ഒരു ടോപ്പ് പോർഷനാണ് തോന്നുന്നത്. കാരണം ഇവിടെ നമുക്ക് ഫുൾ എലിഫൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, സെറ്റല്ലേ. ഇത് ഇതും ഇവിടെ ഉള്ള എല്ലാ സ്ട്രക്ചേഴ്സും എന്താ പറയുക, ഈ വിജയനഗര ഒരു വിജയനഗര എന്താ പറയുക ആ ഒരു രീതിയാണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം, ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെസ്റ്റിവൽസിൻ്റെ സമയത്തും കാര്യങ്ങളിലൊക്കെ റോയൽ ഫാമിലി മെമ്പേഴ്സ് ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കും. അതേപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ മുകളിലായിരിക്കും, ഫെസ്റ്റിവൽസ് സംഭവം നടത്തുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ മുകളിലായിരിക്കും ഇവർ കയറിയിരിക്കുക. ഏകദേശം 8 ഫീറ്റോളം ഹൈറ്റിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞത്. ഒരുപാട് കുത്തുപണികളും കാര്യങ്ങളും ഈ ബിൽഡിങ്സിൻ്റെ മുകളിലുണ്ട് കേട്ടോ, ഒരുപാട് കുത്തുപണി. ഒരുപാട് ഓരോ കല്ലിൻ്റെ മുകളിൽ തന്നെ ഒരുപാട് കുത്തുപണികളും കാര്യങ്ങളും ബിൽഡിങ്സിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്, സെറ്റാട്ടോ. നമ്മളിതിന് മുകളിലെത്തിട്ടപ്പോ
അടുത്ത് ഒരുപാട് സെറ്റപ്പുകൾ സംഭവം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മോള് നോക്കിക്കഴിഞ്ഞാൽ എന്താ എല്ലതും ഇവിടുന്ന് ഇങ്ങനെ കാണാം. കണ്ടില്ലേ, എല്ലാം ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഓ സെറ്റ് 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 സെറ്റ്. ഓക്കെ, ഇനി ഇതിൻ്റെ അവിടെ ഒരു അടിയിലൊരു സംഭവം ഉണ്ട്. എങ്ങനെയാ ഇതില്ലേ, ഈ സ്റ്റേജിൽ നിന്ന് ഈ സ്റ്റേജിൽ നിന്നാ ഇവിടുത്തെ ഒരു അടിയിലൊരു സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ബാക്കിലൂടെ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറാനുള്ള വേണ്ട സ്റ്റെപ്സും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇതേപോലെ തന്നെ ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളും സെറ്റ് ചെയ്തു. ഇതിൻ്റെ മേനോട്ടുള്ള എൻട്രൻസ് ആണ് സെറ്റല്ലേ. ഇങ്ങനെ ബാക്ക് ആ ബാക്കിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മാലക്കുടി ബാക്കിൽ കൂടി വന്നിട്ട് മുകളിൽ കയറിയിട്ട് ഇവരങ്ങനെ ഫേസ് ആയി ബാക്കിൽ അടിപൊളിയല്ലേ. ഇതാണ് ഇതിൻ്റെ ബാക്ക് ഭാഗട്ടോ. ഇവിടെയും ഡിസൈൻസും ഒക്കെ 8 ഫീറ്റ് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇതാണ്ടാ ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളും ഫുള്ള് കൊത്തുപണിയും ആനയുണ്ട് അടിയിൽ. പിന്നെ കുതിരൻ്റെ മുകളിൽ ഒരാൾ നിൽക്കുന്ന പോലെ, ഒരു സ്ത്രീ നിൽക്കുന്ന പോലത്തെ ഒരു ഇത്, ഒരു സ്ത്രീ. അങ്ങനെ ഫുള്ള് ഓരോ കല്ലുമുള്ള ഓരോ കൊത്തുപണിയും ഡിസൈൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിൽഡിങ്ങിൻ്റെ സൈഡത്തെ ബിൽഡ് വാളോക്ക് ഫുള്ള് കൊത്തുപണി കാര്യങ്ങളായിട്ട്. അത് പിന്നെ റൈറ്റ് സൈഡത്തെ ചെറിയൊരു വാളാട്ടോ, ഫുള്ള് കൊത്തുപണിയും കാര്യങ്ങളായിട്ട് സെറ്റാലേ. പിന്നെ നമുക്ക് കയറാൻ ബാക്ക് കൂടി സൈഡിൽ ഇങ്ങനെ അവിടെ ഒരു സ്റ്റെപ്പ് സെറ്റപ്പ്. എന്തുപോലെ ഈ ഒരു റോയൽ എൻക്ലോഷറിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് കാണാം. നമ്മൾ മറ്റേ മഹാനവമി ഡിബൻ്റെ ആ സ്പോട്ടിൽ നിന്ന് പിന്നെ നേരെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താ ഇവിടെ ഒരു ചെറിയ കുളം പോലെ സെറ്റപ്പ് കാണട്ടോ. ഉണ്ടോ കുളം, കുളമല്ല ജസ്റ്റ് ഒരു സ്വിമ്മിങ് പൂൾ സെറ്റപ്പ്. ആ സെറ്റപ്പ് സോറി, കുളമല്ല കേട്ടോ, ചെറിയ പൂളെന്ന രൂപത്തിൽ ഇതിവിടെ കാണാൻ പറ്റും. സെറ്റാണ്. കഴിഞ്ഞിട്ട് ആയ ഇവിടേക്ക് വെള്ളം വന്നിരുന്ന ചാനലും കാണാൻ പറ്റും. ഇതീ കൂടി ഇവിടെ കുറച്ച് കട്ടായി പോയിക്കണം. അപ്പോൾ ചാനൽ ഇങ്ങനെ ഉണ്ടോ, ചാനൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോകണം. അങ്ങനെ പോയിട്ട് ചാനൽ അവിടെ നിന്ന് ഇങ്ങനെ പോകണിട്ടില്ലേ. മീൻസ് അവിടെ നിന്ന് റിവറിന്ന്, അതായത് റിവറിന്ന് വെള്ളം കൊടുന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് നിലനിർക്കണ പറ്റും. നമുക്ക് നേരം അവിടെ വേണം. ഇതേ ആ കാണുന്ന റോയൽ എൻക്ലോഷറിൻ്റെ അടുത്ത് നിൽക്കുന്നൊരു സംഭവം കേട്ടോ, ഈ സ്റ്റെപ്പ്ഡ് ടാങ്ക് എന്ന് പറഞ്ഞത്. ഇതും ഹംപിയിലൊരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്പോട്ടാണ്. ഇതെന്ന് വെച്ചാൽ പലതും പറയുന്നുണ്ട്. ഒരു ഇതാണ് ഈ ടെമ്പിൾ, അതായത് അമ്പലങ്ങൾക്കുള്ള റിച്വൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൈകാര്യം വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത് പറയുന്നത്. പിന്നെ അതിനകത്ത് ക്യൂവിനും കിങ്സിനും റൊമാൻസ് അങ്ങനെ സെറ്റപ്പ് ഇതിന് പറയുന്നുണ്ട്. എന്തായാലും അടിപൊളി അടിപൊളി ഒരു ഇതാണ്. മീൻസ് സ്റ്റെപ്പ്ഡായിട്ട് ഫുള്ളി സ്റ്റെപ്പ്ഡായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഇതിന് വാട്ടർ വരുന്നത് ദേ അവിടെ നിന്ന് കനാൽ വഴി നമ്മൾ അങ്ങോട്ടും ഇത് തന്നെയാണ് വാട്ടർ വരുന്നത്. അതങ്ങനെ പോകുന്നു. ആദ്യം കണ്ടൊരു അവിടെ ഒരു ചെറിയൊരു പോണ്ട് ഉണ്ട്. അതേപോലെ ഇവിടെ ഇതിലൂടെ പോണ്ട് വന്നിട്ട് ഇതാ ഇതിലൂടെ അങ്ങോട്ട് വെള്ളം ചാടും. ഒരുപാട് അഞ്ച് സ്റ്റെപ്പ് ആയിട്ടാണ് കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ ഇങ്ങനെ മേലെ നിന്ന് അടിയിലോട്ട് പോകും തോറും സ്റ്റെപ്പിൻ്റെ ഇതിങ്ങനെ ചെറുതായി വരും. അങ്ങനെ കുറച്ച് വാട്ടർ ഇങ്ങനെ അവിടെ സെറ്റ് ചെയ്യുന്ന ചെറിയൊരു പോണ്ടാണിത്. അടിപൊളിയാണ്. പിന്നെയും സെറ്റപ്പ്. അപ്പോൾ ഇതാണ് സ്റ്റെപ്പ്ഡ് ടാങ്ക്. അവിടെ ഒരു ചെറിയ പോണ്ട് ഉണ്ട്. ഇവിടെ മഹാനവമി ഡിബുണ്ട്. അപ്പോൾ ഇത് റോയൽ എൻക്ലോഷർ, റോയൽ എൻക്ലോഷറിൽ പെടുന്ന ഒരു സംഭവം കൂടിയാണ് എന്ത് പറയുന്നത് ഈ സ്റ്റെപ്പ്ഡ് ടാങ്ക് എന്ന് പറഞ്ഞത്. നമുക്ക് അടുത്ത സ്പോട്ട് നോക്കാം. ഇവിടെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. നമുക്ക് അത് കൊണ്ട് പോയി നോക്കാം. ഇപ്പോൾ അന്ന് എന്താ സംഭവം എന്നുള്ളത്. പബ്ലിക് ബാത്ത്. ഇത് ബാക്കിയുള്ള എല്ലാവർക്കും വന്ന് കുളിക്കാനൊക്കെ ഉള്ളൊരു ഏരിയ ആയിരിക്കും ഈ പബ്ലിക് ബാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, മീൻസ് അത് കുറച്ച്
ഹൈയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ആർക്കും ബാക്കിയുള്ള എല്ലാവർക്കും ഒന്ന് കുളിക്കാനുള്ളൊരു സ്പോട്ടായിരിക്കും ഈ പബ്ലിക് ബാത്ത് എന്ന് പറഞ്ഞു. ഓക്കെ, നല്ലൊരു ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ നോക്കാത്തൊരു സ്പോട്ടാണ് പബ്ലിക് ബാത്ത് എന്ന് പറയുന്നത്. ഈ ഹംപി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമോ വന്ന് കണ്ട് തീർക്കാൻ പറ്റുന്ന രീതിയിലല്ല. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയോ, ആ ഏരിയാസും ഈ ഏരിയാസും ഫുള്ളി ഫുള്ളി ലോട്ടോസ് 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 ഓഫ് കാര്യങ്ങളാണുള്ളത്. ഇഷ്ടം പോലെ സംഭവങ്ങൾ ഹംപിയിൽ വന്ന് കണ്ട് പഠിക്കാനുണ്ട്. നമ്മൾ ജസ്റ്റ് വെറുതെ വന്നു കഴിഞ്ഞാൽ മീൻസ് ഞാൻ കുറച്ചൊക്കെ നോക്കിയിട്ടാണ് വന്നത്, പക്ഷെ എന്നാലും ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആകെ ബ്ലാങ്ക് ഔട്ടാവും. അങ്ങനൊരു സിറ്റുവേഷനാണ് നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഹംപിയിൽ. ഇനി അങ്ങോട്ട് വഴി കാണുന്നുണ്ട്. ഇത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് നമ്മൾ സത്യം പറഞ്ഞാൽ കുഴഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്, അടിപൊളിയാട്ടോ. ഇനി നേരെ കാണുന്നത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ വെള്ളം അതൊന്ന് റിവറിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ വേറെ ഒരു ആ അവിടെ നിന്ന് ഇങ്ങനെ സൈഡ് നടന്ന് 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 വന്ന് ആ സൈഡിൽ പിന്നെയും ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു മോണുമെന്റ്സ് മീൻസ് ചെറിയ സ്റ്റേജ് പോലെ. പേരും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ, പലതിനും പേരും കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. കുറച്ച് സ്ഥലത്തിന് മാത്രം പേരും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കാരണം അഞ്ഞൂറ് വർഷം നമുക്ക് മുന്നേ ഉള്ള സംഭവമാണ്, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ ചിലതിനൊക്കെ പേരും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ചിലതിനും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വേറെ ഒരു സംഭവമുണ്ട്, ഒന്ന് നോക്കാം. ഇതും അണ്ടർഗ്രൗണ്ട് ടെമ്പിളാണോ? സീക്രട്ട് ചേംബർ. അണ്ടർഗ്രൗണ്ട് ടെമ്പിളല്ല, ഒരു സീക്രട്ട് ചേംബർ എന്ന സംഭവമാണ്. നല്ല വഴിയാണിത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാൽ മോനെ വഴി സീയാണ്. ഇരുന്നൊക്കെ നടത്തിട്ടൊക്കെ ഇറങ്ങണം. ഈ ചെറിയൊരു ഉള്ളുവഴി കേട്ടോ. ഓ, ഇട്ടായി ഇട്ടായി. നമ്മൾ അവിടുന്ന് നടന്ന് ഇറങ്ങി പുറത്തേക്ക് ഉള്ളിലേക്ക് വന്നേ. ചെറുന്നമ്മ അയ്യോ കണ്ണിയ ഉള്ള ഒന്നുമേ കാണാൻ പറ്റേ. അയ്യോ വഴി എന്നാ മോനെ ഇവിടെ എത്തി സീര്. ഞാനേ കണ്ണാളണ്ടിരിക്കണേ ഇട്ടുക്ക് ഒന്നും കാണി ഉള്ളിലെത്തിയപ്പോ. അല്ല ഞാൻ ഉള്ളിലെത്തിയപ്പോ രണ്ട് കണ്ണു മാത്രം ആളിങ്ങ് നോക്കിക്കും ഞാൻ. എത്ര വൈകുന്നുള്ളിൽ? അയ്യോ ഇതാ കൺഫ്യൂഷൻ ആയല്ലോ. നമ്മളിതാ സ്റ്റെപ്പ് ഇങ്ങനെ കയറി നല്ലിട്ടൊന്ന് അടുത്തപ്പോ അടിയ വഴിയുണ്ടോ? ഏതെങ്കിലും പത്ത് പേരെ കൊന്ന വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ്. എന്നിട്ട് ഹംപി ഹൗസ് രണ്ടു വാക്ക്. നമ്മളിങ്ങനെ പാളി പോയി കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ടോപ്പ് ഉണ്ടാവില്ല. സോഡ തുറക്കട്ടെ, നേനു സോഡ തുറക്കട്ടെ. എന്തൊരു ഉന്മേഷം. അതർവൈസ് ഒരു സോളാ സ്രോതത്തെ കുടിച്ചതിന് ശേഷം റെസ്റ്റ് എടുക്കുകയാണ്.
പിന്നെ അപ്പോ ഈ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീട് കാണാം. ഇത് എത്രയോ വീട് ലെങ്ത്തിന് കൂടി കൂടി പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ വീട് ലെങ്ത്തിൽ ഓരോ കാര്യങ്ങൾ പറയാം. അപ്പൊ സോ അടുത്ത വീഡിയോ പാർട്ട് നമുക്ക് അടുത്തേക്ക് കാണാം. അവരേക്കും ബൈ.